ന്യൂ ഗ്രീൻ വെൽഡിംഗ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്താൻ പോകുന്നത് ആർക്ക് വെൽഡിംഗ് മെഷീനാണെന്ന് പരിചയപ്പെടുന്നത്. അല്പം പഴയ മെഷീനാണ്. ഇപ്പോഴത്തെ മെഷീനെക്കാട്ടിലും കുറച്ചും കൂടി ഡിഫറെൻ്റാണ് ആ മെഷീൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. ആ മെഷീൻ എന്ന് പരിചയപ്പെടുത്തുന്ന ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലേക്കും ക്ലിക്ക് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെയാണ് പോസിറ്റീവ് നെഗറ്റീവ്. ഇവിടെയാണ് നമ്മൾ മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ ആംബിയറൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് രീതിയിൽ സെറ്റ് ചെയ്യാം: 230 വോൾട്ടും 415 വോൾട്ടും. ഇത് മെഷീൻ ചൂടാകുമ്പോൾ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് എയർ കൂളിംഗ് ഫാൻ സിസ്റ്റം. ഇത് വെൽഡിംഗ് ഹോൾഡർ. ചാനൽ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.